നമസ്കാരം സ്വാമിജി. നമസ്കാരം. ഈ മതങ്ങൾ തമ്മിലുള്ള ഈ സ്പർദ്ധയും സംഘർഷവും അതിന് കാരണമായി വരുന്നത് ഈ പാരസ്പര്യത്തിൻ്റെ ഒരു തകർച്ചയാണ് എന്നുള്ള ഒരു കേന്ദ്ര വിഷയം വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. അപ്പോൾ അത് ഈ പാരസ്പര്യത്തെക്കുറിച്ച് പറഞ്ഞു വരുവേ, ഈ മലബാറിലെ ഈ തമ്പുരാക്കന്മാരും നയന്മാർക്കും അടിയിലൊക്കെയുള്ള അടിമകളുടെ പാരസ്പര്യം വിഷയമായി. സമയപരിമിതി മൂലം നമുക്കത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അതുവഴി തന്നെ പോകാൻ ശ്രമിച്ചു. തീർച്ചയായും. അതായത് നമ്മൾ ഉദാഹരണമായി പറയുമ്പോൾ നമ്മളെടുത്തത് ലോകമെമ്പാടുമുള്ള ഒരു കാര്യമാണ്. അതൊരു ചെറിയ പ്രതലത്തിൽ ഒതുക്കി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ശരി ശ്രമിച്ചു. ഇപ്പോൾ ഒളവറ തണ്ടാൻ്റെതായ കുറെ അടിമകളുണ്ടാവും. ആ അടിമകൾ തമ്മിൽ പാരസ്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ തണ്ടാൻ വേണ്ടി അവർക്ക് ജോലി ചെയ്യാൻ പറ്റൂ. അവരുടെ മുഴുവൻ പേരുടെയും കൂടെ ഒരുമിച്ചുള്ള ഒരു പാരസ്പര്യം തണ്ടാനോടുണ്ടോ? ലീഡർ എന്നുള്ള പോലെ മറ്റേ തായക്കാട്ട് മനയ്ക്കും ഉണ്ടാവും, ബസ്മാരി ഇല്ലത്തിനും ഉണ്ടാവും, മറ്റേ കോഹിക്കൽ കുറുപ്പിനും ഉണ്ടാവും. ഇങ്ങനെ ഇവരെല്ലാം ഗംഭീരന്മാരായി നിൽക്കുമ്പോഴും ഒരു മുതലാളിക്കും, അതായത് ഒരു തമ്പുരാനും അവന് വേറൊരു തമ്പുരാനോട് പാരസ്പര്യമില്ല. രണ്ടുപേരും ഒരേ തൊഴിലാണ് ചെയ്യുന്നത്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ബിന്ദുവാണ്. അതുകൊണ്ടാണ് കലാപം ഉണ്ടാകുന്നത്. അതേ സമയത്ത് തന്നെ അവർ തമ്മിലുള്ള കിടമത്സരത്തിനകത്ത് പ്രകൃതിയില്ല. ഒരു മത്സരം വന്നാൽ മറ്റവന്റെ വാഴ വെട്ടുമ്പോൾ, അവന്റെ തെങ്ങ് നശിപ്പിക്കുമ്പോൾ, അവന്റെ ഒരു കുടില് കത്തിക്കുമ്പോൾ, അവൻ്റെ ഒരടിമ ജീവിക്കുന്ന കുടില് കത്തിക്കുമ്പോൾ, മുഴുവൻ അടിമയുടെയും കുടില് കത്തിച്ച് കഴിഞ്ഞ് മാത്രമേ ബംഗ്ലാവ് തകർക്കാൻ പറ്റൂ. മുഴുവൻ അടിമയെയും കൊന്നു കഴിഞ്ഞിട്ടേ തകർക്കാൻ പറ്റൂ. അവിടെ വരെ ഒരു യുദ്ധങ്ങളും എത്താറില്ല. അപ്പൊ ഈ ഏറ്റുമുട്ടലുകളിൽ നശിപ്പിക്കുന്ന പ്രകൃതി എത്ര, എത്ര കാലത്തെ പ്രയത്നം കൊണ്ട് ഉണ്ടാക്കി വന്ന സാധനങ്ങളുടെ നഷ്ടം എത്ര, ഒരു വ്യക്തിയുടെ അഹങ്കാരം മാത്രം കേന്ദ്രമായി നശിപ്പിക്കുമ്പോൾ അവർ തമ്മിൽ പാരസ്പര്യമില്ലെന്ന് മാത്രമല്ല, തൻ്റെ ഒരു അടിമ വെട്ടേറ്റ് മരിച്ച് കിടക്കുമ്പോൾ ആ ശവത്തിന് മുകളിലൂടെ അടുത്ത അടിമകൾ ഓടുകയാണ് വെട്ടാൻ. അവൻ്റെ കുടുംബത്തിൻ്റെ ചിന്തയില്ല, മരിച്ചുപോയ നാളെ അവൻ്റെ വീട്ടിൽ നിന്ന് വീണ്ടും കൊല്ലാനും കൊല്ലിക്കാനും ആള് വരുന്നില്ലെങ്കിൽ അവിടേക്ക് കൊടുക്കാനൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരു നശീകരണ പ്രവർത്തനത്തിന് സുസജ്ജമാകുമാറ് മാനസിക രോഗികളും, അതായത് നെർവസ് ഡിസീസ് ഉള്ളവർ, സ്കിസോഫ്രീനിയ, പാരനോയിയ മുതലായ രോഗങ്ങളുള്ള ആളുകൾ, അവരുടെ ഔന്നത്യത്തെ അംഗീകരിക്കുമാറ് ഒരു വിഭാഗത്തെ അടിമകളെപ്പോലെ വളർത്തിയെടുക്കുന്നത് വളരെ പൗരാണിക കാലം മുതലുണ്ട്. അത് അനുഭവിക്കുന്ന ആളുകൾക്ക് ആനന്ദം പകരുന്നതിന് മനുഷ്യൻ അവനിലേക്കൊരന്വേഷണം നടത്തുകയും അതിനുള്ള അനുഷ്ഠാനങ്ങളിലൂടെ പോവുകയും സ്വന്തം സ്വത്വം കണ്ടെത്തുകയും ഈ ലോകത്തിലുള്ള സമസ്ത ജീവികളിലും ഞാൻ തന്നെയാണ് എന്ന് പറയാൻ കഴിയുകയും, ഞാനാണ് ആ സത്യം, ആ സത്യം അറിവാണ്, ഞാൻ എന്നതിലെ ശരീരവും മറ്റുള്ളതും വിട്ട് അറിവാണ്, അതുതന്നെയാണ് നീ, അതാണ് എല്ലാം എന്ന നാല് ചിന്തകളിൽ ഞാൻ ആ അറിവാണ്. മനസ്സിലായി. ആ അറിവ് ബോധമാണ്, ആ അറിവ് തന്നെയാണ് നീയും, എല്ലാം ആ അറിവ് മാത്രമാണ് ഏകമായ. ഇതന്വേഷിച്ച ആളുകളെ അന്വേഷണം കഴിയുമ്പോൾ അവർക്ക് ലഭിച്ച ഒരു അംഗീകാരം ഈ പാരനോയിഡുകളും സ്കിസോഫ്രീനിയാക്കുകളും കരഗതമാക്കുമ്പോൾ അവരിൽ ഉറഞ്ഞുകൂടി നിൽക്കുന്ന അധർമ്മ സംസ്കാരങ്ങളെല്ലാം ജാജ്വല്യമാനമായി
ഒരു അടിമ വർഗത്തെ സൃഷ്ടിക്കുന്നതാണ്. പിന്നീട് സംഘടിതങ്ങളായ മതങ്ങളും അനുഷ്ഠാന സമ്പ്രദായങ്ങളും ഒക്കെയായി വന്ന് പരസ്പരം ഏറ്റുമുട്ടി കൊന്നും കൊല്ലിച്ചും ജീവിക്കുന്നു. ഇത് മത ആഭാസം എന്ന് പറഞ്ഞാൽ വലിയ തെറ്റൊന്നുമല്ല. ഇതിനു പകരം അതിൻ്റെ ആദിപിതാക്കന്മാരുടെ നന്മയും അഹിംസയും അസ്തേയവും ധർമ്മവും ചൂണ്ടിക്കാണിച്ച് അതിൻ്റെ ഒരംശം പോലും ജീവിതത്തിലില്ലാത്ത ആളുകളെ അതിൻ്റെ സ്ഥാനമാനങ്ങളിൽ അവരോധിച്ച് കഷ്ടപ്പാടുകളുടെയും മുൾക്കിരീടങ്ങളുടെയും വേദനകൾ ഏറ്റുവാങ്ങി ഭാരിച്ച കുരിശും ചുമന്ന് ജീവിച്ച ക്രിസ്തുവിനെ പോലെ അതേപോലെ അനുഷ്ഠാനങ്ങളുടെ പാതയിലൂടെ സഞ്ചരിച്ച ബുദ്ധനെ പോലെ ശങ്കരനെ പോലെ തൻ്റെ സ്വത്വം തേടി അലഞ്ഞ ആ ആളുകൾ അന്ന് കഷ്ടപ്പെട്ട സ്വന്തം അമ്മയുടെ ശവം പോലും ദഹിപ്പിക്കാൻ അനുവദിക്കാതെ മതം അത് തടഞ്ഞു നിർത്തി വിഷമിപ്പിച്ച് അമ്മയുടെ കൈകാലുകൾ പാരസ്പര്യമുള്ളൊരു പുത്രൻ മുറിച്ചു കൊണ്ടുപോയി ദഹിപ്പിച്ച കേരളത്തിൽ മനസ്സിലാവും തോന്നുന്നു. മനസ്സിലായി സ്വാമിജി. പിന്നീട് അതേ ആളുകളും ആ പാരമ്പര്യമുള്ളവരും അതിൻ്റെ ഉടമസ്ഥത ഏറ്റെടുത്ത് അത് ഞങ്ങളുടെ ആളാണെന്ന് പറഞ്ഞ് സംഘടിച്ചു വന്ന് വീണ്ടും അന്യരോട് ഏറ്റുമുട്ടാൻ തയ്യാറാകുമ്പോൾ അതെല്ലാം ഈ ഉന്നതന്മാരുടെ ചിന്തയെ പിൻപറ്റിയാണെന്ന് കുറേ മാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ചതുകൊണ്ടോ അത് കുറേ ആളുകളിരുന്ന് ഇൻ്റർവ്യൂ നടത്തിയതുകൊണ്ടോ കുറേ പേരെ വിളിച്ച് ഫോണിലൂടെ ചോദിച്ച് അവർ പറയുന്ന ഉത്തരങ്ങൾ മഹത്വത്തോടെ കേട്ടതുകൊണ്ടോ ഇത് മതത്തിൻ്റെ പട്ടികയിൽ പെടുത്തുന്നത് അസംബന്ധമാണ്. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഒരു രാഷ്ട്രനിർമ്മാണത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും മതപരമായ വളർച്ചയുടെയും ലോകത്ത് സങ്കീർണമായവയെ സംയോജിപ്പിച്ചതിൽ നിന്നുണ്ടായതാണ്. മനസ്സിലായി. അതായത് ഒരു നേതാവ് വരുന്നു, അയാളൊരു മതത്തിൻ്റെ പ്രതീകമായി മാറുന്നു, അയാളെ പിൻപറ്റി കുറേ അടിമകളുണ്ടാകുന്നു, വൈകുന്നേരമാകുമ്പോൾ അയാൾ കുറേ കള്ളു വാങ്ങിച്ച് കുടുക്കുന്നു, നാളെ പോയി എവിടെയെങ്കിലും പോയി അടി നടത്തുന്നു, മദ്യം അതുപോലെ തന്നെ മോഹിപ്പിക്കുന്ന മറ്റ് പദാർത്ഥങ്ങൾ, ദ്രവ്യ സഞ്ചയങ്ങൾ, ഇവയിൽ നിന്നൊക്കെ അനുയായിയും നേതാവും പിന്മാറുന്ന കാലത്തു മാത്രമേ മതബോധനത്തിൻ്റെ ABCD പോലും ഇവൻ ആദ്യം കിട്ടുകയുള്ളൂ. പഴയ മാടമ്പികൾ ഉപയോഗിച്ച് അതേ സംഭവം തന്നെ അതേ വഴിയിൽ മതം ഉപയോഗിക്കാമെന്ന് കണ്ടെത്തി എന്നുള്ളതാണ്. കാരണം ആ മാടമ്പിത്തരങ്ങൾ ജനാധിപത്യം വന്നപ്പോൾ നഷ്ടപ്പെട്ടു. അന്നത്തെ മാടമ്പികൾ ജീവിക്കാൻ വകയില്ലാതായി അവരുടെ മക്കൾ. പഴയ രാജകൊട്ടാരങ്ങളിലുള്ളവരൊക്കെ അപ്പത്തിനിരക്കുകയാണ്. കേരളത്തിലെ വലിയ രാജകൊട്ടാരങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകൾ, മൂന്ന് പ്രബല രാജകുടുംബങ്ങൾ കേരളത്തിൽ സുസമ്പന്നരായി ഉണ്ടായിരുന്നു. അത്രയും ഇല്ലെങ്കിലും അതിനടുത്ത് വരുന്ന രാജകുടുംബങ്ങൾ വരെ ഒട്ടേറെ ഉണ്ടായിരുന്നു. നാടുവാഴികളുടെയും ഇടപ്രഭുക്കന്മാരുടെയും ചരിത്രം പരിശോധിച്ചാൽ ജനാധിപത്യം കഴിയുമ്പോഴും അവർ സാമാന്യം സമ്പന്നരായിരുന്നു. ഇപ്പോൾ അവരുടെ ഉന്നതന്മാർ പലരും ലോകമെല്ലാം നടന്ന് തെണ്ടുകയാണ്. സത്യത്തിൽ നിത്യവൃത്തി കഴിഞ്ഞുകൂടെ ആദ്യകാലത്ത് ഇവരെ പല്ലക്കിലൊക്കെ എഴുന്നള്ളിച്ചിരുന്നു. ജനാധിപത്യത്തിൻ്റെ രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റുള്ളവരും എല്ലാ മീറ്റിങ്ങിലും കൊണ്ടിരുത്തിയിരുന്നു. എല്ലാ മതങ്ങളും ഈ എല്ലാ ജാതി സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇവരുടെ കയ്യിൽ ശേഷിച്ചിരുന്നതായ സ്വത്ത് കൈയടിക്കുന്നതിന് വേണ്ടി പല അഭ്യാസങ്ങളും കഴിച്ചിരുന്നു. സ്റ്റേജിലിരുത്തി വാനോളം പുകഴ്ത്തുക, രാജഭരണം പോയെങ്കിലും നമ്മുടെ രാജാവാണെന്ന് പറയുക, രാജഭരണകാലത്ത് ഇവർ മറ്റുള്ള രാജ്യങ്ങളിലെ രാജാക്കന്മാരെ പോലെ അല്ല പെരുമാറിയതെന്ന് പറയുക, എന്നിട്ട് ചരിത്രം എഴുതാനുള്ള വിദ്യാർത്ഥികളെയും ബുദ്ധിജീവികളെയും കൊണ്ട് ഇവർക്കെതിരായി എഴുതിക്കുക, ഈ രണ്ട് അഭ്യാസവും നടത്തി ഈ
ധനം മുഴുവൻ അടിച്ചു മാറ്റി പുതിയ രാജാക്കന്മാർ രംഗപ്രവേശം ചെയ്തു. നമ്മുടെ പ്രമുഖ രാജാക്കന്മാർ പലരും ഇന്ന് കാരണം വെച്ചാൽ അവരുടെ രാജകൊട്ടാരത്തിന്റെ അകത്തളത്തിൽ വരെ എല്ലാ മതങ്ങളും എല്ലാ ജാതികളും അകത്ത് കയറി കഴിഞ്ഞു. എല്ലാം ഏതാണ്ട് കൈയടക്കി കഴിഞ്ഞു. അത് തുച്ഛമായ വിലകൾക്കൊക്കെ. പലപ്പോഴും ഈ രാജ തലങ്ങളിൽ ഇരിക്കുന്നവർക്ക് ഒരു സെന്റിന് 1 കോടി രൂപ വിലയുള്ള സിറ്റിയിലും മറ്റും അന്നത്തെ വിലയാണ് അവരുടെ തലച്ചോറിൽ കിടക്കുന്നത്. 1 സെന്റ് ഭൂമിക്ക് 10 രൂപ 15 രൂപയാണ് കിടക്കുന്നത്. അപ്പൊ ഇത് ഇതിന്റെ ഈ സിൽബന്ധികൾ എഴുതിക്കുന്ന സമയത്ത് കോടികൾ അവനും ഇവനുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇങ്ങനെയുള്ള കേസുകൾ തന്നെ നമ്മുടെ രാജ്യത്ത് ഇപ്പം വളരെ കൂടുതലാണ്. ഇത് രസാവഹമാണ്. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നാമ്പുറ കാഴ്ചകളൊക്കെ വളരെ രസമാണ്. അപ്പൊ പുതിയ മാടമ്പികൾ രംഗപ്രവേശം ചെയ്യുമ്പോൾ അവർ പണമൊഴുക്കി കളിക്കുന്ന കളിയുടെ ഭാഗമായി നടക്കുന്ന ഈ ഹിംസകളെ മുഴുവൻ ഉത്തമമായ ദർശനങ്ങളോട് ഇപ്പൊ എവിടെയെങ്കിലും ഒരു അടി നടന്നു കഴിഞ്ഞാൽ അത് കുടുംബ വഴക്കാണോ അത് പ്രാദേശികമായ വഴക്കാണോ അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അഹങ്കാരത്തിന്റെ പ്രതിഫലനമാണോ അത് ഏതെങ്കിലും വ്യക്തി മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തൊരു പരിപാടിയാണോ ആസൂത്രിതമായി ഏതെങ്കിലും വ്യക്തി വേറെ എന്തെങ്കിലും നേടുന്നതിന് വേണ്ടി ചെയ്ത് കൂട്ടിയിട്ടുള്ളതാണോ ഇതൊന്നും ആലോചിക്കാതെ ചാടിക്കയറാൻ കുറേ മാധ്യമങ്ങളും കുറേ ആളുകളും ഉണ്ട്. ഒന്ന് ഇതിൻ്റെ പ്രചാരങ്ങളൊന്നും ഇതിൻ്റെ അപഗ്രഥനങ്ങളൊന്നും നടക്കുന്നത് ഇത് നടന്ന മണ്ണിലല്ല അടി നടക്കുന്നിടത്ത് അപഗ്രഥിക്കണം അവിടെ വെച്ച് പരിഹരിക്കണം അവിടേക്ക് വേണ്ടി വന്നാൽ ഭരണാധികാരികൾ കടന്നു ചെല്ലണം. ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രത്തിൻ്റെയും സ്റ്റേറ്റിൻ്റെയും ഭരണാധികാരികൾ നേരിട്ട് ആ കലാപം നടന്ന സ്ഥലത്തേക്ക് എത്തുകയും ജുഡീഷ്യറിയെ അവിടെ എത്തുകയും നടന്ന ഉടനെ തന്നെ അതിൻ്റെ ദൃക്സാക്ഷി വിവരണങ്ങൾ ഉടനെ കാണുകയും അപ്പോൾ തന്നെ മാതൃകാപരമായി അതിന് ശിക്ഷ നൽകുകയും ചെയ്യണം. ആ ശിക്ഷ നൽകുമ്പോൾ മതത്തെ വലിച്ചഴച്ചുകൊണ്ടരുത്. ഞാൻ കാണിച്ചൊരു തമ്മാടിത്തരത്തിന് പോകുന്ന സമയത്ത് എന്നെ അങ്ങ് തല്ലി. എൻ്റെ തെറ്റിനാണ് അങ്ങ് അങ്ങനോട് ഏറ്റുമുട്ടിയിട്ടുണ്ടാവുക. അതിനെ അങ്ങനെ കാണണം. അത് സന്യാസിയെ തല്ലി എന്ന് കാണരുത്. അങ്ങൊരു കൊള്ളിക്കരുതാത്തവനാണ്. അങ്ങയുടെ ഒരു കൊള്ളിക്കരുതാഴികയെ ഞാൻ വിമർശിച്ചു. അങ്ങയുടെ ജീവിതം ദുസ്സഹമാക്കി തീർത്തു. അങ്ങയുടെ അധർമ്മം തറവാഴ്ച നടത്താൻ പറ്റിയില്ല. അതുകൊണ്ട് അങ്ങ് ആസൂത്രിതമായി നേരിട്ടെന്നെ തല്ലാതെ വേറൊരു മതത്തിൽപ്പെട്ട ഒരുത്തനെ വിട്ട് നമ്മൾ രണ്ടുപേരും ഒരേ മതത്തിലിരിക്കുമ്പോൾ വേറൊരുത്തനെ വിട്ടെന്നെ തല്ലിച്ചു ചില്ലറ കൊടുത്തു. അതൊരു മതകലാപമായി മാറിയതിലൂടെ എന്നെ കൊന്നു. അങ്ങ് ആസൂത്രിതമായി രക്ഷപ്പെട്ടു. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എല്ലാം മതകലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഇങ്ങനെ ആസൂത്രണങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമായത്. അതുകൊണ്ട് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മളിൽ ഒരാൾക്ക് പോലും ഒരു പോറലേറ്റാൽ അതൊരിക്കലും ഒരു മതമാവരുത്. അത് വൈയക്തിക സംഭവമായിരിക്കണം. ഇത്രയൊക്കെ ഇരുന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. ശരി, ഇത് തന്നെ ഒരു ഗുണമായൊരു കലാപത്തിന് ഉപയോഗിച്ച് കളയാമെന്ന് ഏതെങ്കിലും ഒരു സൂത്രധാരൻ എവിടെയെങ്കിലും ഇരുന്നൊരുത്തൻ കണക്ക് കൂട്ടിയാൽ അതുപോലും നാളെ ജനജീവിതത്തിൽ സംക്രമിക്കാൻ ഇടയാക്കരുത്. ശങ്ക വേണ്ട, അത് നമ്മൾ അർഹിക്കുന്നതാണ്, നമ്മൾ മേടിച്ചതാണ്. അത്രയും ആർജവം മതത്തിനുണ്ടാവും. അതെ, അതിൽ കുറഞ്ഞുണ്ടാവരുത്. മതത്തിൻ്റെ അനുഷ്ഠാനങ്ങളിലൂടെ പോകുന്ന ഒരുവനെ പിൻപറ്റി ലോക ജീവിതത്തിൽ വേറൊരു ഹിംസ നടക്കരുത്. അഹിംസ നടക്കുന്നു എങ്കിൽ ആ മതം വികലമാണ്. അത് ഏത് മതമായിരുന്നാലും. അതുകൊണ്ട് ആദ്യം മാധ്യമങ്ങളും ഭരണാധികാരികളും ശ്രദ്ധിക്കേണ്ടത് ഹിംസയെ മതപരമാക്കുക എന്ന പദ്ധതി ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഹിംസ ജന്തുസഹജമായ ഒരു ദൗർബല്യമാണ്. അതെ അതെ,
അത് വിദ്യാഭ്യാസപരമായ ഒരു മേന്മയല്ല, ജന്തുസഹജമായ ദൗർബല്യത്തിൽ ഏറ്റവും വലുതാണ് എന്റെ അതീശത്വം. അത് ഏറ്റവും കൂടുതൽ വരുന്നത് കച്ചവടത്തിലാണ്, അവിടെയാണ് ലാഭനഷ്ടങ്ങൾ കൂടുതലുള്ളത്. രണ്ട് കച്ചവടക്കാർക്ക് വൈരനിര്യാതന ബുദ്ധി ഉണ്ടാവുക, കുത്തകയായിത്തീരാനുള്ള വൈരനിര്യാതന ബുദ്ധി ഉണ്ടാവുക സ്വാഭാവികമാണ്. അവർ രാഷ്ട്രീയത്തിലെത്തിയാൽ കലാപങ്ങൾ തുടങ്ങും, അവർ തന്നെ മതത്തിലെത്തിയാൽ മതം വികലമാവും. അപ്പോൾ മതങ്ങൾ ആദ്യം ഒന്ന് സൂക്ഷിക്കണം. കച്ചവട സംഘങ്ങൾ മതത്തിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ എന്ന് നോക്കണം. രാഷ്ട്രീയം ശുദ്ധമാക്കാൻ രാഷ്ട്രീയക്കാർ നോക്കണം കച്ചവട സംഘങ്ങൾ ഇതിലെല്ലാം നുഴഞ്ഞു കയറി കഴിഞ്ഞു പോയെന്ന്. ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ എടുക്കുന്ന സംഘങ്ങൾ അവർ ഡയറക്റ്റായി ഒരിക്കലും ഹിംസയിൽ ഏർപ്പെടുകയില്ല, അവർ സുരക്ഷയിൽ ഉറച്ചു നിന്നുകൊണ്ടേ അവർ ചെയ്യുകയുള്ളൂ. അവർ കാണിക്കുന്ന ഏത് അതിസാഹസികതയും അവർ കാണിക്കുന്ന ഏത് അംഗീകാരവും അവരുടെ കാര്യം സുരക്ഷിതമാക്കി വെച്ചുകൊണ്ടാണ്. ഇന്നോളം ലോകത്ത് സമാദരണീയമായി കൊണ്ടുപോകുന്നതാണ് ട്രേഡും കൊമേഴ്സും. അതിന്ന് വരെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല, അതിൻ്റെ പരിശുദ്ധത ഇന്ന് വരെ ജനജീവിതത്തിൽ സംശയം ഉണർത്തിയിട്ടില്ല. ലോകത്തെ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഒന്നായി വളർന്നുകൊണ്ടിരിക്കുന്നത് ട്രേഡും കൊമേഴ്സുമാണ്. ശരിയാണ്, ശരിയാണ്. മതങ്ങൾ അതിൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുമാറ് പെരുമാറിയിട്ടുണ്ട്. ജാതികളുടെ നിലനിൽപ്പിനെയും അവരുടെ രീതികളെയും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട് നൂറുവട്ടം. ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പോലീസുകാരുടെ ധർമ്മസംഹിത, കളക്ടർമാരുടെ ധർമ്മസംഹിത, വക്കീലന്മാരുടെ ധർമ്മസംഹിത ഒക്കെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ശരിയല്ല, ശരിയാണ് സ്വാമിജി. മാധ്യമ സുഹൃത്തുക്കളുടെ ധർമ്മമീമാംസ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതെ, ഉണ്ട്. മാധ്യമ പ്രവർത്തകരുടെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആക്ടിവിസ്റ്റുകളുടെ മുഴുവൻ ധർമ്മസംഹിത ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ റിഫോമേഴ്സ് മുഴുവൻ ജനജീവിതത്തിന് മുമ്പിൽ ചോദ്യം ചെയ്യപ്പെട്ടെന്ന് നിലകൊണ്ടിട്ടുണ്ട്. വളരെ ആസൂത്രിതമായി ഇവരെയെല്ലാം ഒരു ജനതയ്ക്ക് മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടാൻ പാകത്തിന് കൊണ്ട് നിർത്തുകയും കൃത്യമായി ആസൂത്രിതമായി വിശുദ്ധതയുടെ മൂടുപടം അണിയുകയും ചെയ്യുവാൻ എക്കാലത്തെയും കച്ചവട സംഘങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുദ്ദേശിക്കുന്നവരെ മുമ്പിൽ നിർത്തി പണിയെടുപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുദ്ദേശിക്കുന്നവരെ ഉപയോഗിച്ച് വേറൊരു തന്നെ അടിച്ചു തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലായ്പ്പോഴും ഭീരുക്കളായി ഹിംസയുടെ ഒരു അംശം ഏറ്റുവാങ്ങാതെ മാറി നിൽക്കുവാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലോകമെമ്പാടും ഇതിന് ചാടിയിറങ്ങുന്നവർ ആദ്യം ചിന്തിക്കണം. അതുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്ന ഒരു വേളയിൽ ഇതിനെ നിസ്സാരമായി ആദ്യം കാണരുത്. ഇനി ഇതിൽ നിന്നൊരു പ്രത്യാഘാതം ഉണ്ടായാൽ തന്നെ ഈ അറിവ് ജനത്തിൽ എത്തിയിട്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ള സന്തോഷവും നമുക്കുണ്ടാവാം. അപ്പൊ സൂക്ഷ്മമായി നമ്മൾ പഠിച്ചാൽ ക്രിസ്തുമതവും ഹിന്ദുമതവും തമ്മിലോ, ഹിന്ദുമതവും ഇസ്ലാം മതവും തമ്മിലോ, ഇസ്ലാം മതവും ക്രിസ്തുമതവും തമ്മിലോ ഒന്നും യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിക്കോ ഏതെങ്കിലും ഒരു മുസ്ലിമിനോ ഏതെങ്കിലും ഒരു ഹിന്ദുവിനോ തൻ്റെ മതത്തിലുള്ള ആർക്കെങ്കിലും ഒരു പീഡനം വന്നു എന്നുള്ള വികാരത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്നതല്ല ഇത്. ഒരു പാരസ്പര്യത്തിൽ നിന്ന് അല്ല, പാരസ്പര്യത്തിൽ നിന്ന് ഹിംസ പൊട്ടിപ്പുറപ്പെടുകയില്ല. ഞാനൊരു ഹിന്ദുവായിരിക്കുമ്പോൾ ഒരു ഹിന്ദുവിനോടോ, ഞാനൊരു ക്രിസ്ത്യാനിയായിരിക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനിയോടോ, ഞാനൊരു മുസ്ലിമായിരിക്കുമ്പോൾ ഒരു മുസ്ലിമിനോടോ ഉണ്ടാകുന്ന പാരസ്പര്യത്തിൻ്റെ ആധിക്യത്തിൽ എവിടെയെങ്കിലും എൻ്റെ മതത്തിൽപ്പെട്ട ഒരുവന് ഒരു പോറലേറ്റു എന്ന് തോന്നിയാൽ
അവനെ പോയി ആദ്യം സമാശ്വസിപ്പിക്കുവാൻ. അവൻ മരിച്ചുപോയെങ്കിൽ അവൻ്റെ ബാക്കിയായിരിക്കുന്ന ആളുകൾക്ക് സഹായം ചെയ്യുവാൻ. ഞാൻ ഓടിപ്പോയാൽ മനസ്സിലാക്കാം, മനസ്സിലാക്കാം, ആ തെറ്റ് ചെയ്തവൻ ആരായിരുന്നാലും ശരി, അവൻ ആ മതത്തിലുള്ളവനാകട്ടെ പുറത്തുള്ളൊരു മതത്തിലുള്ളവനാകട്ടെ ആരായിരുന്നാലും ശരി, അതിനി തുടരരുതെന്ന് ആഗ്രഹിക്കാം. ലോകത്തൊരു ജീവിക്കും ഈ ദുർഗതി വരരുത് എന്ന് പഠിപ്പിക്കാം. സഹോദരന്മാരെ, നിങ്ങൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് മറ്റു മതങ്ങളോട്, നിങ്ങളെ ഇതുവരെ പഠിപ്പിച്ചിരിക്കുന്ന മതത്തിന് തെറ്റുപറ്റിയിരിക്കുന്നു. ഹിംസ കൊണ്ടല്ല നിങ്ങൾ വളരുന്നത്, ഹിംസ നിങ്ങൾ തളരുകയാണ്, ലോകരുടെ മുമ്പിൽ നിങ്ങൾ വളരെ നീചരാവുകയാണ്. നിങ്ങൾക്ക് ഏറ്റിരിക്കുന്ന പോറൽ നിങ്ങൾക്ക് കഴുകിക്കളയാൻ വയ്യാത്തതാവുകയാണ്. നിങ്ങളുടെ പാരമ്പര്യങ്ങൾക്ക് ഇത് ഉചിതമല്ല എന്ന് പറയുന്നുവെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ ഈ സംഘങ്ങൾ ഒന്നും ഓടുന്നത് ആ വീണ് കിടക്കുന്നവനെ സമാശ്വസിപ്പിക്കാനല്ല, അവൻ്റെ കുട്ടികളെ സമുദ്ധരിക്കുവാനല്ല, അതിനേക്കാൾ കൂടുതൽ പണം പിരിച്ച് മറ്റവനെ കൊല്ലാനാ ഓടുന്നത്. അവിടെയാണ് ഇതിൻ്റെ വൈരുദ്ധ്യം കിടക്കുന്നത്. അതാണ് മാധ്യമങ്ങൾ കാണേണ്ടത്, അതാണ് ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ടത്, അതിലാണ് ഊന്നൽ നൽകേണ്ടത്. അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ ഇന്ത്യയിലോ ഇറാഖിലോ ഇറാനിലോ ഒരു വ്യക്തിയെ കൊല്ലുമ്പോൾ ഇന്ത്യക്കാരനായ ഒരുവൻ അവിടെ തൊഴിലെടുത്തു എന്ന് പറഞ്ഞ് ഇന്ത്യയിലുള്ള ആ രാജ്യക്കാരനായ ഒരുത്തനെ കൊന്നതുകൊണ്ടോ, അവിടെ ജീവിച്ചവൻ ക്രിസ്തു മതത്തിലുള്ളവനാണ്, ഹിന്ദു മതത്തിലുള്ളവനാണ്, ഇസ്ലാം മതത്തിലുള്ളവനാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളതുകൊണ്ട് ഇവിടെ അവനെ കൊന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന മറ്റു മതത്തിലെ 30 പേരെ കൊന്നതുകൊണ്ടോ അവനവിടുന്ന് എഴുന്നേറ്റ് വരുന്നില്ല, അവൻ്റെ പിള്ളേരുടെ പട്ടിണിയും മാറുന്നില്ല. അവിടെ അവൻ്റെ കുട്ടികൾ പട്ടിണിയായതുപോലെ ഇവിടെ ആയിരങ്ങളെ പട്ടിണിയാക്കാൻ മാത്രമേ ഇത് സഹായിക്കൂ. ആ വ്യത്യാസം പോലും പഠിക്കാനുള്ള കഴിവ് മതങ്ങൾക്ക് വന്നിട്ടില്ല എങ്കിൽ മതങ്ങൾ ഇന്ന് കൈകാര്യം ചെയ്യുന്നത് മനുഷ്യത്വമല്ല, ഈശ്വരീയതയുമല്ല. മനുഷ്യത്വം കൈകാര്യം ചെയ്യാനറിയാത്ത മതങ്ങൾക്ക് എവിടെയാണ് ഈശ്വരീയത കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്? ഭൂമിയിലെ കാര്യമാണ് മനുഷ്യൻ്റെ കാര്യം. ഏത് മതനേതാവിനെ വിളിച്ചിട്ട് നമുക്ക് യോജിക്കാം, നിനക്ക് ഈ ഭൂമിയിലെ മനുഷ്യൻ്റെ അവസ്ഥകൾ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ, പാരസ്പര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ, ഒരു പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധവും, ഒരു മാതാവും പുത്രനും തമ്മിലുള്ള ബന്ധവും, ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധവും, അതിൻ്റെ ഈടുവയ്പ്പുകളും കുടുംബബന്ധങ്ങളും നിനക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ, നീ എങ്ങനെയാണ് ഇതിൻ്റെ അപ്പുറം കിടക്കുന്ന ഭൗതികതയ്ക്കപ്പുറമായ ആത്മവിദ്യയുടെ തലങ്ങളിലെ ഈശ്വരനിലേക്ക് എത്തിച്ചേരുക?